ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. നമ്മളിന്ന് 12-ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം 12 ഭക്തിയോഗം, അതാണ് നമ്മളിന്ന് എടുക്കാനുള്ളത്. ഇന്നലെ നമ്മള് 11-ാമത്തെ അധ്യായം കണ്ടു. 11-ാമത്തേല് ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ. നല്ലൊരു അധ്യായമായിരുന്നു. നമുക്കപ്പൊ ഇന്ന് 12-ാമത്തെ അധ്യായത്തിലേക്ക് പോകാം. മാതാജി ഇന്ന് എക്സാം ഉണ്ടെന്ന് പറഞ്ഞു. ഇന്നാ തിങ്കളാഴ്ച അല്ലേ? ഈ അധ്യായം കൂടെ തീർന്നിട്ടാണ് എക്സാം പറഞ്ഞിരിക്കുന്നത്. ഇത് കഴിയാണ്ട് എടുക്കാൻ പറ്റില്ലല്ലോ. 12 അധ്യായത്തിനല്ലേ നമ്മൾ എടുക്കാം. 7 മണിന്റെ ബാച്ചിലുള്ള മാതാജി പറഞ്ഞു 8:30 എക്സാം ഉണ്ട്, അതിലേക്ക് കയറിക്കോന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം. അത് L3-കാരുടെ എക്സാം എഴുതാത്തവർക്കാ മാതാജി. ഓ ശരി, നമ്മുടെ അല്ല കേട്ടോ. അത് നടക്കുന്നുണ്ട് അവിടെ. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തിയോഗം 12-ാമത്തെ അധ്യായം ഭക്തിയോഗം. അപ്പൊ നമ്മള് കഴിഞ്ഞ അധ്യായത്തില് ഭഗവാന്റെ വിശ്വരൂപമൊക്കെ കണ്ടു. അപ്പൊ ഇനി ഈ ഭക്തി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇനി ഇതില് പറഞ്ഞിരുന്നത്. ഭക്തൻ എങ്ങനെയായിരിക്കണം, ഒരു ഭക്തന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ അധ്യായത്തില് നമ്മൾ കാണുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഇതില് 3 ഭാഗങ്ങളായിട്ടാണുള്ളത്. ആദ്യത്തെ 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളില് അവ്യക്തിഗതവാദത്തിന് മേലുള്ള ഭക്തിയെ കുറിച്ച് പറയുന്നതാണ്. 8 മുതൽ 12 വരെ ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ, ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരെ, അങ്ങനെ 5 തരത്തില് പറയുന്നു. 13 മുതൽ 20 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ ഒരു ഭക്തനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ, ഒരു ഭക്തൻ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താ സ്വം പരിപാസത്തെ യേ ചാപ്യക്ഷര അവ്യക്തം തേഷാം കേ യോഗവിക്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനൻ ചോദിക്കാണ്, എല്ലാ സമയവും അങ്ങയുടെ തന്നെ ഭക്തി സേവനത്തില് ഉചിതമായിട്ട് ഏർപ്പെട്ടു പോരുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണ്, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് അർജുനൻ ചോദിക്കാണ്. അപ്പൊ എല്ലാ സമയത്തും ഭഗവാന്റെ സേവനത്തില് ഭക്തിയുടെ സേവനം ചെയ്തു പോരുന്നവരുണ്ട്. പിന്നെന്താ, അതായത് ഭഗവാൻ ഒരു വ്യക്തി രൂപത്തിൽ കണ്ടിട്ട് ഭഗവാനെ ആരാധിക്കുന്നവരാണോ, അല്ല ഭഗവാന്റെ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ, പ്രത്യക്ഷത്തിലല്ലാത്ത അവ്യക്ത ബ്രഹ്മം, അതായത് ഭഗവാന്റെ ആ പ്രകാശ രൂപത്തിൽ ബ്രഹ്മജ്യോതിയെ ഉപാസിക്കുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ്
അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അതായത് ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നതാണോ പ്രകാശത്തിൽ ആരാധിക്കുന്നതാണോ നല്ലതെന്ന് ചോദിക്കുന്നു. പൊതുവെ ആധ്യാത്മികവാദികള് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അവ്യക്തിഗതവാദികളും രണ്ടാമത്തത് വ്യക്തിഗതവാദികള്. അവ്യക്തിഗതവാദികൾ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ആ പ്രകാശത്തെ ബ്രഹ്മജ്യോതി ആരാധിക്കുന്നവരും, വ്യക്തിഗതവാദികൾ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ആ രൂപത്തെ ശ്യാമസുന്ദര രൂപത്തെ ആരാധിക്കുന്നവരും. വ്യക്തിഗതമായിട്ടുള്ളവര് എങ്ങനെയാണ്? ഭഗവാന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് പരമപുരുഷന്റെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരാണ് ആര്? വ്യക്തിഗതവാദികള്. അവ്യക്തിഗതവാദികളും സേവനത്തിൽ ഏർപ്പെടും. പക്ഷെ എങ്ങനെയാണ് അവര് നേരിട്ട് ഭഗവാനെ സേവിക്കുന്നില്ല. നിരാകാര ബ്രഹ്മത്തെ ധ്യാനത്തിലൂടെയാണ് അവര് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിരാകാര ബ്രഹ്മത്തില് ധ്യാനത്തിലൂടെയാണ് അവര് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നേരിട്ട് ഭഗവാനെ അവര് സേവിക്കുന്നില്ല. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോ പേതാസ്തേ മേ യുക്തതമോ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ എന്തോടെ പറഞ്ഞത്? എന്നെ വ്യക്തിരൂപത്തില് മനസ്സുറപ്പിച്ച് എന്നെ ആരാധിക്കുന്നവരാണ്, ദൃഢവിശ്വാസത്തോടെ വ്യക്തിരൂപത്തിൽ എന്നെ ആരാധിച്ച് മനസ്സുറപ്പിച്ച് ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന്, ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളവരെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ എന്നെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവര് അവരാണ് പരിപൂർണത നേടിയിട്ടുള്ളവരെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഭഗവാനെ ആരാധിക്കാൻ സാധിക്കുക. എങ്ങനെയാണ്? ഭഗവാന്റെ വ്യക്തിയായിട്ട്, ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കണ്ട് ആരാധിക്കുക. ഭഗവാനെ എന്താണ് നല്ല ഭംഗിയിൽ ഒരുക്കി കൊടുക്കാൻ സാധിക്കും. ഭഗവാന് നല്ല ഭംഗിയിലുള്ള ഡ്രസ്സുകളൊക്കെ അണിയിച്ചു കൊടുക്കാൻ സാധിക്കും. നല്ല മാല ചാർത്തി കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരുന്ന ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. യേതോക്ഷരമതിർദ്ദേശ്യം അവ്യക്തം പരിഭാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ ത്രതഃ. ഇന്നെന്താ പറഞ്ഞത്? എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പരിപൂർണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. കൂടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കുക, സർവ്വജീവികളുടെയും നന്മയില് തൽപരരായിക്കൊണ്ട്, എല്ലാ ജീവികളുടെയും നന്മയില് തൽപരരായിട്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത്, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാതെ നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാത്തല്ലേ അവ്യക്തമായിട്ടുള്ളത്, സർവ്വവ്യാപ്തമായിട്ടുള്ളത്, അചിന്യവും മാറ്റമില്ലാത്തതും ഉറച്ചതും. അതായത് ആരെയാണത്? നിരപേക്ഷ തത്വത്തിന്റെ ആ ശൂന്യ സങ്കല്പത്തെ ആരാധിക്കുന്നവരും ഒടുവിൽ ആരെ തന്നെയാണ് ആരാധിക്കുന്നത്? അവരും ഭഗവാനെ തന്നെയാണ് പ്രാപിക്കുന്നത്. അപ്പോ ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിച്ചാലും നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അവ്യക്തമായതിൽ ആരാധിച്ചാലും പ്രാപിക്കും. പക്ഷെ എന്താണ്? അത് പെട്ടെന്ന് സാധിക്കില്ല. അവ്യക്തമായതിൽ ഇവിടെ പറഞ്ഞതല്ലേ, എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തമായിട്ടുള്ളതും സർവ്വവ്യാപ്തമായിട്ടുള്ളതും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതുമായ ഉറച്ചതുമായതിനെ ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ ഉപാസിക്കുന്നവരും ഒടുവിൽ ആരെ തന്നെ പ്രാപിക്കും? ഭഗവാനെ തന്നെ പ്രാപിക്കാനായിട്ട് അവർക്കും സാധിക്കും. സാധാരണ ജനങ്ങൾക്ക് ഇത്തരം വ്യക്തിശൂന്യ സാക്ഷാത്കാരം വളരെ പ്രയാസമാണ്. അപ്പൊ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഇത് എളുപ്പമുള്ള കാര്യമല്ല, വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ് ഇത്. ഈ ശൂന്യമായിട്ട് അവ്യക്തമായ രീതിയിൽ ഭഗവാനെ സങ്കല്പിക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. നമുക്കൊരു ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് ഒരു രൂപമായിട്ട് കാണുമ്പോൾ നമ്മളെ മനസ്സിൽ ആലോചിക്കുമ്പോഴേക്കും ആ രൂപം തെളിയും. പക്ഷെ ഒരു പ്രകാശമാണെങ്കിലോ നമുക്കത് തെളിയില്ല, പ്രകാശമാണ് അല്ലെ, നമുക്ക് അവിടെ ഒന്നും തെളിയാനില്ല. അതുകൊണ്ട് സാധാരണക്കാരെ സംബന്ധിച്ച് ഇതൊരു പ്രയാസമായൊരു കാര്യമാണ്. പിന്നെ പക്ഷെ എന്താ സംഭവം ഇവിടെ പറയുന്നത്? ക്ലേശാധികതരസ്തേഷു അവ്യക്താസക്ത ചേതസാം അവ്യക്താഹിഗതിർ ദുഃഖം ദേഹവത്ഭിരവപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും.
ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ ഭഗവാന് അവ്യക്തമായ രൂപത്തില് വ്യക്തിശൂന്യ ഭാവത്തില് ഭഗവാനെ ആരാധിക്കുന്നവർക്ക്, അതിന് ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും. പെട്ടെന്ന് അവർക്ക് സാധിക്കില്ല. ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുമ്പോൾ എന്താണ്? ഭഗവാനെ പെട്ടെന്ന് തന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അവ്യക്തമായ രീതിയിൽ ഭഗവാനിൽ ആസക്തരായവർക്ക് എന്താണ്? അതില് പുരോഗമനം പെട്ടെന്ന് ഉണ്ടാവില്ല. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ശരീരബോധത്തിലുള്ള ഭൗതികമായ ബോധത്തിലുള്ളവർക്കാണെങ്കിലോ ഇത് കുറച്ചുകൂടി പ്രയാസമേറിയതാണ്. അപ്പൊ വ്യക്തിഗതവാദികൾക്കും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും, പക്ഷെ അത് എളുപ്പത്തില് സാധിക്കില്ല. നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു സ്റ്റെപ്പ് കയറി പോകുന്നതും പിന്നെ അതുപോലെ തന്നെ ലിഫ്റ്റിൽ പോണതും പോലെയാണത്. രണ്ടും വ്യത്യാസം. ലിഫ്റ്റിൽ പോകുമ്പോൾ അതാണ് ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നത്, അവർക്ക് വേഗത്തിൽ എത്താൻ സാധിക്കും. സ്റ്റെപ്പ് കയറി പോകുമ്പോൾ എന്താണ്? കുറെ സമയമെടുക്കും, പ്രയാസവും കൂടുതലാണ്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിരുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിലെ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കും. അപ്പൊ തെരുവില് പല സ്ഥലത്തും എന്ത് കാണാൻ സാധിക്കും? നമുക്ക് തപാൽ പെട്ടികള് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതില് നമ്മൾ പല തപാൽ പെട്ടിയിൽ നമ്മൾ കത്ത് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ നമ്മൾ എഴുതിയ അഡ്രസ്സ് എഴുതിയ സ്ഥലത്തേക്ക് തന്നെ കത്തുകൾ കിട്ടും. അതേ സ്ഥാനത്ത് തപാൽ പെട്ടികൾ എന്ന് നമ്മൾ ആധികാരികമായിട്ട് പ്രഖ്യാപിക്കാത്തതിൽ കൊണ്ട് ലെറ്റർ ഇട്ടാലോ അത് ഒന്നും നടക്കില്ല, അത് അവിടെ തന്നെ കിടക്കും അല്ലെ. അപ്പൊ വിചാരിക്കുന്ന സ്ഥലത്ത് അത് എത്തില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവാന്റെ അർച്ചാ വിഗ്രഹങ്ങള്. ഭഗവാന് അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എന്താ പറയാ, ഒരു അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഭഗവാനുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയണത്? അർച്ചാ വിഗ്രഹം എന്ന് പറയണത്. ഈ അർച്ചാ വിഗ്രഹം ഭഗവാന്റെ തന്നെ അവതാരമാണ്. അർച്ചാ വിഗ്രഹം. അർച്ചാ വിഗ്രഹത്തിലൂടെ ഭഗവാൻ എന്ത് ചെയ്യാണ്? നമ്മുടെ സേവനങ്ങൾ ഭഗവാൻ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മുടെ മുന്നിൽ ഭഗവാൻ വന്നു നിന്നാലും നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല. പക്ഷെ ഭൗതിക ലോകത്തിലുള്ള ഈ മൂലകങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വിഗ്രഹങ്ങള് നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ളതാണ് അർച്ചാ വിഗ്രഹങ്ങള്. ആ വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ തന്നെ അവതാരമാണത്. അപ്പൊ ആ അർച്ചാ വിഗ്രഹത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കാണാൻ സാധിക്കും. നമ്മൾ ഭഗവാൻ അർച്ചാ വിഗ്രഹത്തിൽ അർപ്പിക്കുന്നത് മുഴുവൻ ആർക്ക് സ്വീകരിക്കാൻ സാധിക്കും? ഭഗവാന് സ്വീകരിക്കാൻ സാധിക്കും. കാരണം അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അവതാരം തന്നെയാണ്. നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തില് ഈ ഭൗതിക ലോകത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് ഇത് അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ये तु सर्वाणि कर्माणि मयि सन्न्यस्य मत्परः अनन्येनैव योगेन मां ध्यायन्त उपासते तेषामहं सम्मुक्तर्ता तेषामहं समुद्धर्ता मृत्यु संसार सागरात् भवामि न चिरात् पार्थ മയ്യാവേശിതചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഉന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഇനി എന്താ പറയണത്? ഹേ പാർത്ഥ, എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട്, ആരാണോ ഭഗവാൻ എപ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ച് ഭഗവാനിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നത്, അവരെ ഞാൻ വേഗത്തിൽ തന്നെ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഭഗവാനെ എല്ലായ്പ്പോഴും ധ്യാനിച്ച് സർവകർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ച് ഭഗവാനിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ വേഗത്തിൽ തന്നെ ജനന മരണത്തിന്റെ സമുദ്രത്തിൽ നിന്ന് ഭഗവാന് കരകയറ്റാനായിട്ട് സാധിക്കും. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഭഗവാനെ ധ്യാനിക്കണം, സർവകർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കണം, മനസ്സ് ഭഗവാനില് ചഞ്ചലമില്ലാതെ ഭഗവാനിൽ മനസ്സ് ഉന്നണം. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റാനായിട്ട് സാധിക്കും. ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. കാരണം നമ്മള് എന്താ പറയുക, സമുദ്രത്തില് ഇത്രയും
എന്താ പറയാ തിരമാലകളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. എത്ര വലിയൊരു നീന്തൽക്കാരനായാലും എന്ത് സാധിക്കില്ല, ഒറ്റയ്ക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. നമുക്ക് പക്ഷെ ഒരു കൈത്താങ്ങോ ഒരു പിടുത്തോ നമുക്ക് കിട്ടിക്കഴിഞ്ഞാല് നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ആ കൈയാണ് ആര് തരുന്നത്? ഭഗവാൻ തരുന്നത്, അല്ലെങ്കിൽ ഗുരു തരുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കും. ഒരു ശിശു പൂർണ്ണമായും അച്ഛനമ്മമാരുടെ ചുമതലയിലാണ്, അതുകൊണ്ട് അതിന്റെ സ്ഥിതി സുരക്ഷിതവുമാണ്. അതുപോലെ തന്നെ ഒരു ഭക്തന് മറ്റു ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ യോഗാഭ്യാസനം ആവശ്യമില്ല. ഒരു സെക്കൻഡ്. ഒരു ശിശു പൂർണ്ണമായും അച്ഛനമ്മമാരുടെ ചുമതലയിലാണ്, അതുകൊണ്ട് അതിന്റെ സ്ഥിതി സുരക്ഷിതവുമാണ്. അതുപോലെ ഒരു ഭക്തന് മറ്റു ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ യോഗാഭ്യാസനം പരിശീലനം ആവശ്യമില്ല. കാരുണ്യാതിരേകത്താൽ ഭഗവാൻ സ്വയം ഗരുഡ വാഹനത്തിലേറി വന്ന് അയാളെ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കും. സമുദ്രത്തിൽ വീണുപോയ ഒരാൾക്ക് എത്ര തന്നെ പാടുപെട്ടാലും നല്ലൊരു നീന്തൽക്കാരനാണെങ്കിൽ പോലും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെന്ന് വരാം. എന്നാൽ മറ്റൊരാൾ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ അയാൾ രക്ഷപ്പെടും. ഒരു ശിശു പൂർണ്ണമായിട്ടും എങ്ങനെയാണ്? അച്ഛനമ്മമാരുടെ ചുമതലയിലായിരിക്കും ഒരു ശിശു. അപ്പൊ ആ ശിശുവിന്റെ സ്ഥിതി എങ്ങനെയായിരിക്കും? സുരക്ഷിതത്തിലായിരിക്കും. അതുപോലെ തന്നെയാണ് ഒരു ഭക്തന് ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് പ്രവേശിക്കാൻ എന്തിന്റെ ആവശ്യമില്ല? യോഗാഭ്യാസനം പരിശീലിക്കേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാൻ തന്നെ എന്ത് ചെയ്യും? ഗരുഡ വാഹനത്തിൽ വന്നുകൊണ്ട് ആ വ്യക്തിയെ ഭൗതിക ലോകത്ത് നിന്ന് മോചിപ്പിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ ഭക്തന്റെ അടുത്ത്. ഇപ്പൊ സമുദ്രത്തിൽ വീണുപോയ ഒരാൾക്ക് എത്ര തന്നെ പാടുപെട്ടാലും, ഇപ്പൊ നല്ലൊരു നീന്തൽക്കാരനാണെങ്കിൽ പോലും, ഇപ്പൊ നമ്മൾ പറഞ്ഞത് രക്ഷപ്പെടാൻ നമുക്ക് കഴിയില്ല. അപ്പൊ അവിടെ നമുക്ക് എന്ത് വേണം? നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കാനായിട്ട് ഒരാൾ സഹായം വേണം. ഹരേ കൃഷ്ണ. മാതാജിയുടെ ഫേസ് ശരിക്കും കാണുന്നില്ല, ഒന്ന് ശരിക്കും വെച്ചാൽ നന്നായിരുന്നു. അത് ഇതിന്റെ സെറ്റിങ്ങിന്റെ ഇതിന്റെ പ്രോബ്ലം മാതാജി. ഇന്നത്തെ സ്റ്റാൻഡിന്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണത്. ഇന്നലെ ഇങ്ങനെ തന്നെയായിരുന്നു. കാണുന്നില്ല. ഞാനത് ഇങ്ങനെ ഇടയ്ക്ക് എത്തിച്ചു നോക്കുന്നുണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ. നാളേക്ക് ഓക്കെ ആക്കാന്ന് വിചാരിക്കാം. ഹരേ കൃഷ്ണ. അപ്പോ രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? അപ്പൊ ഇത് ഫസ്റ്റത്തില് നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് കാണുന്നതിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഒരു വ്യക്തി രൂപത്തിലും ഭഗവാനെ ആരാധിക്കാം, അവ്യക്തിയുമായിട്ടും ആരാധിക്കാം. പക്ഷെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് ഭഗവാൻ പറഞ്ഞിരുന്നത്. പക്ഷെ അവ്യക്തിഗതമായ രീതിയിലും ആരാധിച്ചു കഴിഞ്ഞാലും എന്താണ്? ഭഗവാനെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. പക്ഷെ നമുക്കതിന് കുറെ കടമ്പകളുണ്ട്, കുറെ പാട് കഴിച്ചാലേ നമുക്കത് സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഒരു ഗുരുവിന്റെ സഹായത്തോടെ, ഭഗവാന്റെ സഹായത്തോടെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തിനാക്കിയിട്ട് നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. പക്ഷെ അവിടെ നമുക്ക് സഹായം നമുക്ക് ആവശ്യമാണ്. ഈ രണ്ടാമത്തെ ഭാഗത്തില് ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഏറ്റവും ഉയർന്നത് മുതൽ ഏറ്റവും താഴ്ന്നത് വരെ. അപ്പൊ ആദ്യം പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായത്, ലാസ്റ്റ് വരുമ്പോ ഏറ്റവും കുറഞ്ഞത്. ഇപ്പൊ ഒന്നാമത്തിന് 10 മാർക്ക് കൊടുത്താൽ പിന്നത്തത് 8, 6 അങ്ങനെ പോകാം നമുക്ക്. അപ്പൊ ഏറ്റവും ഫസ്റ്റ് പറയണത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഒന്നാമത്തെ പറയണത് 8 മുതൽ 12 വരെ ശ്ലോകത്തിൽ 5 കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ഭഗവാനിൽ വാഴുക. രണ്ടാമത്തത്, ഭഗവാനെ ഓർക്കാനും നേടാനുമുള്ള ഒരാളുടെ ആഗ്രഹം കഴിവും വർദ്ധിപ്പിക്കുന്നതിന് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. മൂന്നാമത്തെ, കർമ്മം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുക. ലാസ്റ്റത്തത്, ജ്ഞാനം നേടാനും ധ്യാനവും നേടാം. ധ്യാനത്തിലൂടെയും ജ്ഞാനം നേടിക്കൊണ്ട് ധ്യാനത്തിലൂടെ സാക്ഷാത്കാരം നടത്തുക. ഒന്ന്, ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുന്നത്. രണ്ടാമത്തത്, നമ്മൾ എന്താണ്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. കർമ്മം ഭഗവാന് സമർപ്പിക്കുക, കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുക. ജ്ഞാനം നേടലും ധ്യാനവും. അങ്ങനെ 5 തരത്തിലാണ് പറയുന്നത്. എട്ടാമത്തില് ഫസ്റ്റ് പറയണത് എന്താണ്? മയ്യേ വാമന ആധസ്യ മയ്യേ ബുദ്ധി
നിവേശയ നിവസിഷ്യസി മയ്യേവ അതാ ഊർധം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ആദ്യം പറയുന്നത് എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനില് മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കണം. അപ്പൊ അപ്രകാരം നിനക്ക് എന്ത് സാധിക്കും? എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴാനായിട്ട് സാധിക്കും, ഒരു സംശയവുമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് പറയണത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാനെ മനസ്സുറപ്പിച്ച് ഭഗവാനെ ആരാധിക്കുക. അതാണ് ആദ്യത്തിൽ പറയുന്നത്. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുക, ഭഗവാനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ ആരാധന ചെയ്തുകൊണ്ടിരിക്കുക. അതായത് നമ്മൾ സ്വയമേവ ചെയ്യാണ് ഇതൊക്കെ. അനന്യഭക്തി എന്ന് പറയും നമ്മൾ അതിന്. അതായത് നമ്മൾ ആരും പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല, നമ്മൾ നേരിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ആരും പറഞ്ഞിട്ടൊന്നല്ല, നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ജീവിതത്തിന്റെ ആരംഭം മുതൽ തന്നെ നമ്മൾ ചെയ്തു പോകുക. അതാണ് ഫസ്റ്റത്തെ പറയുന്നത്. ഭഗവാന്റെ നാമം, തിരുനാമം ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പൊ നമ്മൾ ഭഗവാന്റെ നാമം ഉച്ചരിക്കുമ്പോൾ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയും നമ്മുടെ എന്താ പറഞ്ഞ ഭഗവാനും അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയും നമ്മുടെ നാവിന്മേല് നൃത്തമാടുന്നു. പിന്നെ ഭക്തൻ ഭഗവാന് വേണ്ടിയിട്ട് പ്രസാദം ഉണ്ടാക്കുമ്പോഴോ നിവേദിക്കാനായിട്ട് സമർപ്പിക്കുമ്പോ ഭഗവാൻ അത് ആസ്വദിക്കുന്നു. ഉച്ചിഷ്ടം ഭക്ഷിച്ച് ഭക്തൻ കൃഷ്ണവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നു. അത്തരം സേവാക്രിയകളിൽ ഏർപ്പെടാത്തവർക്ക് ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് മനസ്സിലാവുകയില്ല. എങ്കിലും ഭഗവത്ഗീതയും മറ്റു വൈദിക സാഹിത്യങ്ങളും ശുപാർശ ചെയ്യുന്ന പ്രക്രിയയാണിത്. അപ്പൊ ഇതാണ് നമ്മൾ എന്ത് സ്വമേധയാ നമ്മൾ ചെയ്യുന്നത്. ഭഗവാന്റെ നാമം ജപിക്കുന്നു, പിന്നെ അതുപോലെ തന്നെ ഭഗവാന് നിവേദ്യം അർപ്പിക്കുന്നു, പിന്നെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ സേവനം ചെയ്ത് ഭഗവത് സാക്ഷാത്കാരം നേടുന്നത്. അതാണ് ഏറ്റവും ഫസ്റ്റ് പറയുന്നത്. ഇത് ആരും പറഞ്ഞു ചെയ്യുന്നതല്ല, സ്വമേധയാ നമ്മളിൽ വന്നിട്ട് നമ്മൾ ചെയ്യുന്നതാണിത്. അതുകൊണ്ടാണ് അതിലെന്താ പറഞ്ഞത്? ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കുന്നത്. അപ്പൊ അതാണ് ഒന്നാമത്തത്. ഇനി രണ്ടാമത്തത് പറയുന്നത് സാധനാ ഭക്തി. അതായത് അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തഥോ മാമി ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഇനി രണ്ടാമത്തത് എന്താ പറയുന്നത്? അർജുനനോട് പറയുന്നത്, ഒന്നാമത്തെ ഇപ്പൊ നമ്മൾ പറഞ്ഞ സ്വമേധയാ ചെയ്യുന്നത്. ഇനി ഇത് തന്നെ നമ്മൾ സ്വയം ചെയ്യാതെ നമ്മളൊരു ഗുരു പറയുന്നത് അനുസരിച്ച്, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ നയിക്കുന്ന ഒരു വ്യക്തി പറയുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ, നാമം ജപിക്കുന്നതും പിന്നെ വിഗ്രഹം ആരാധിക്കുന്നതും പിന്നെ പ്രസാദം നിവേദ്യം സമർപ്പിക്കുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഈ പറഞ്ഞതാണ് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ. ഇത് നമ്മളൊരു ഗുരു അല്ലെങ്കിൽ ഒരു വഴികാട്ടി നമുക്ക് നിർദ്ദേശം നൽകുന്ന ഒരു വ്യക്തി, ആ വ്യക്തി പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. നമ്മൾക്ക് ഇഷ്ടണ്ടായിട്ട് ചെയ്യുന്നതായിരിക്കണമെന്നില്ല, പക്ഷെ അവര് പറയുന്നതിനനുസരിച്ച് നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു പോകുകയാണെങ്കിൽ അതാണ് രണ്ടാമത്തെ പറയുന്നത്. അങ്ങനെ നമ്മൾ ആഗ്രഹം വളർത്തിയെടുക്കുകയാണ്. മറ്റേ സ്വമേധയ നമ്മളിൽ വന്നു, പക്ഷെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളിൽ ആഗ്രഹം നമ്മൾ വളർത്തിയെടുക്കും. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് രാവിലെ നമുക്ക് സാധിക്കണം എന്നുണ്ടായില്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണേ? നമ്മളത് പതുക്കെ ചെയ്ത് ഇപ്പൊ നമുക്ക് ആഗ്രഹമായി തുടങ്ങി. എന്നും കയറണം, മംഗളാരതി അറ്റൻഡ് ചെയ്യണം, ഭാഗവതം കേൾക്കണം എന്ന് നമുക്കത് ആഗ്രഹം വന്നു തുടങ്ങി. അതാണ് രണ്ടാമത്തത്. ഇപ്പൊ ഈ രണ്ടാമത്തതാണ് നമ്മൾ എന്ത് ചെയ്യണം? പതുക്കെ നമ്മളിൽ ആഗ്രഹം വളർത്തിയെടുത്തതാണ് അതൊക്കെ നമ്മളിൽ മറ്റേത് എങ്ങനെയാണ് തന്നെത്താനുള്ളത്, ഇത് നമ്മൾ വളർത്തിയെടുക്കുന്നു. അപ്പൊ അങ്ങനെയാണ് രണ്ടാമത്തെ മെത്തേഡ് പറയുന്നത്. ആത്മീയാചാര്യന്റെ മേൽനോട്ടത്തിൽ നേടുന്ന നിയമനിബന്ധനകളോടെ ചെയ്യുന്ന ഭക്തിയോഗ പരിശീലനം ആരെയും ഭഗവത് പ്രേരണ തലത്തിലേക്ക് എത്തിക്കും. അപ്പൊ രണ്ടാമത്തതാണ് ഈ ഒരു ആത്മീയാചാര്യന്റെ മേൽനോട്ടത്തിൽ വേണ്ടുന്ന നിയമനിബന്ധനകളോടെ ചെയ്യുന്ന ഭക്തിയോഗ പരിശീലനം. അത് ആരെയും എന്തിലേക്ക് എത്തിക്കും? ഭഗവാന്റെ പ്രേമതലത്തിലേക്ക് എത്തിക്കും. അപ്പൊ അതാണ് രണ്ടാമത്തത് പറയുന്നത്. ഇനി ഇത് രണ്ടും പറ്റില്ലെങ്കിൽ മൂന്നാമത്തത് പറയുന്നത് എന്താണ്? നമ്മള് കർമ്മം ഭഗവാന് വേണ്ടി ചെയ്യുന്നത്, അല്ലെ? നിഷ്കാമ കർമ്മം ചെയ്യുക. അതായത് സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവാൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. ഇനി ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പൊ ഇത് രണ്ടും നിനക്ക് പറ്റുന്നില്ലെങ്കിൽ മൂന്നാമത്തെ നമുക്ക് എന്ത് ചെയ്യാം? നിഷ്കാമ കർമ്മം ചെയ്യാം. ഫലം ആഗ്രഹിക്കാതെ കർമ്മം ഭഗവാന് വേണ്ടി ചെയ്യാം. കർമ്മം ഭഗവാനെ സമർപ്പിക്കുക, കർമ്മം ചെയ്യുന്നത്. അപ്പൊ എന്താണ്? എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അതാണ് മൂന്നാമത്തെ പറയുന്നത്. അത് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന്റെ അമ്പലം പണിയാനായിട്ട് സഹായിക്കാം, ഓഫീസ് കെട്ടിടങ്ങൾ പണിയാനായിട്ട് സഹായിക്കാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായിക്കാം. അങ്ങനെ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ രീതിയിൽ നമുക്ക് സഹായിക്കാൻ സാധിക്കുമോ അതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിൽ വരും? കർമ്മം ഭഗവാന് സമർപ്പിക്കുക. നമ്മൾ അത്തരത്തില് പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ സൗമനസ്യം ഉണ്ടാകണം. തന്റെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായിട്ട് ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സമ്മനസാലയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പൂർണ്ണത നേടാനും സഹായിക്കുക. അപ്പൊ നമുക്ക് ഏത് വിധത്തിലാണോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ആ വിധത്തിൽ ചെയ്യാം. അപ്പൊ നമുക്കിപ്പോ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്കിപ്പോ അമ്പലം പണിയാൻ സഹായിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് അത് സഹായിക്കുന്നു. അതല്ല നമുക്ക് വേറെ എന്തെങ്കിലും രീതിയിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കുകയാണെങ്കിൽ അത് സഹായിക്കുന്നു. അതെല്ലാം നമ്മള് വേറെ നമുക്ക് പിന്നെന്താണ് പറയാ, ഓഫീസ് കെട്ടിടങ്ങള് അതൊക്കെ ചെയ്യാനാണ് സാധിക്കുന്നത് വെച്ചാൽ അത് ചെയ്ത് സഹായിക്കുന്നു. അതല്ലെങ്കിൽ നമുക്ക് ക്ലാസ് എടുത്തു കൊടുത്തിട്ട് മറ്റുള്ളവരെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തു കൊടുക്കുന്നു. അപ്പൊ നമുക്ക് ഏത് വിധത്തിലാണോ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നത് മറ്റുള്ളവരെ, അതിനു വേണ്ടി നമുക്കൊക്കെ എന്ത് ചെയ്യാൻ സാധിക്കോ, നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യാൻ സാധിക്കോ അതാണ് എന്തിൽ പറഞ്ഞത്? മൂന്നാമത്തിൽ പറഞ്ഞത്. അതായത് ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അതായത് ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഭഗവാനെ നമ്മൾ പ്രചരിപ്പിക്കുക. അതാണ് മൂന്നാമത്തിൽ പറയുന്നത്. ഇനി നാലാമത്തതോ കർമ്മത്തിന്റെ ഫലങ്ങള് ഭഗവാന് സമർപ്പിക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മ ഫലങ്ങള്, സകാമ കർമ്മം, അത് കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുന്നു. അഥൈതാപ്യ ശക്തോസി കർത്തും നത്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടെ പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനി ഈ പറഞ്ഞത് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? നീ കർമ്മത്തിന്റെ ഫലങ്ങള്, സർവകർമ്മ ഫലങ്ങളും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. അതാണ് പറഞ്ഞത്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ 3 കാര്യം ചെയ്യാൻ പറ്റില്ലെങ്കിൽ നാലാമത്താണ് പറയുന്നത്, ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് ബന്ധുക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. അങ്ങനെ പല വിഘ്നങ്ങളും നേരിടാം. ഈ വക വിഷമഘട്ടത്തിൽ ഒരാൾ ചെയ്യേണ്ടത് തന്റെ പ്രവർത്തികളുടെ സകല ഫലങ്ങളെയും ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ചിലപ്പോ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ വീട്ടിൽ ആർക്കെങ്കിലും അത് ഇഷ്ടമാവണമെന്നില്ല. പലതരത്തിലുള്ള വിഘ്നങ്ങളൊക്കെ നമുക്ക് സംഭവിക്കാം. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? പ്രവർത്തികളുടെ സകല ഫലങ്ങളെയും നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാനെ സമർപ്പിക്കുക, അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതാണ് ഇപ്പൊ നമുക്ക് രാജ്യസേവനം പറയാം, സാമൂഹ്യ സേവനം, സമുദായ സേവനം, അങ്ങനത്തെ ഒക്കെ സേവനങ്ങൾ ചെയ്യുക. അതായത് നമ്മൾ കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുകയാണ്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാവും, ആശുപത്രികൾ ഉണ്ടാവും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. അതൊക്കെയാണ് എന്ത് നാലാമത്തേല് പറയുന്നത്. അതായത് നമ്മൾ എന്ത് കർമ്മത്തിന്റെ ഫലം സമർപ്പിക്കുകയാണ്. ഇനി അഞ്ചാമത്തത് പറയണത് എന്താണ്? അതായത് ഏറ്റവും ലാസ്റ്റ് പറയുന്നത് ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മ ത്യാഗാശാന്തിരനന്തരം. ഇനി ഇതും നിനക്ക് പരിശീലിക്കാൻ സാധിക്കില്ലെങ്കിൽ ലാസ്റ്റ് എന്താ പറയണത്? ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക, ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കുക എന്ന് പറയുന്നത്. അപ്പൊ എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ത്യാഗം കൊണ്ട് എന്ത് സാധിക്കും? മനഃശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ നിനക്ക് ഇതും പരിശീലിക്കാൻ സാധിക്കില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കാം. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ധ്യാനം. ധ്യാനത്തെക്കാൾ വിശിഷ്ടമായതാണ് കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിക്കുക. എന്തുകൊണ്ടെന്നാല് ആ ത്യാഗത്താല് മനഃശാന്തി ലഭിക്കും, മനഃശാന്തി കിട്ടാനായിട്ട് സാധിക്കും. അപ്പൊ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ധ്യാനം. ധ്യാനത്തെക്കാൾ വിശിഷ്ടമായതാണ് കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിക്കല്. അതുകൊണ്ട് എന്ത് സാധിക്കും? ത്യാഗത്താൽ നമുക്ക് മനഃശാന്തി ലഭിക്കും. നമുക്ക് അതും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ
നമ്മൾ എന്ത് ചെയ്യണം? ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക, ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമായതാണ് എന്ത്? ധ്യാനം. ധ്യാനത്തിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടുമ്പോൾ നമ്മൾ ഭഗവാനെ ധ്യാനിക്കാനായിട്ട് ശ്രമിക്കും. ധ്യാനിക്കുമ്പോൾ നമുക്ക് ഭഗവാൻ ഇഷ്ടമുള്ള രൂപത്തിലായിരിക്കും നമ്മൾ ധ്യാനിക്കുന്നത്. അങ്ങനെ ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവത് സാക്ഷാത്കാരം നേടി പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ 5 കാര്യങ്ങൾ. അപ്പൊ നമ്മൾ പറഞ്ഞു, ഏറ്റവും ഫസ്റ്റ് പറഞ്ഞത് ഏറ്റവും ശ്രേഷ്ഠമായത്. അങ്ങനെ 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 5 നമ്മൾ പറഞ്ഞു അല്ലെ. ഫസ്റ്റത്തെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുന്നു. രണ്ടാമത്തേത് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ സാമാന്യ ഭക്തി, അതായത് ഭക്തിയുടെ സേവനത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ സേവനത്തിൽ ഏർപ്പെടുന്നു. മൂന്നാമത്തെ നമ്മൾ എന്ത് പറഞ്ഞു? കർമ്മം, ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുന്നു എന്ന് പറഞ്ഞു അല്ലെ. അതായത് ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു. നാലാമത്തത് കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അഞ്ചാമത്തത് എന്താണ്? ധ്യാനത്തിലൂടെ ഭഗവത് സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നത്. അങ്ങനെ 5 തരത്തിൽ നമുക്ക് എന്ത് സാധിക്കുന്നു പറഞ്ഞു? ഭക്തി ചെയ്യാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. സമുത്കൃഷ്ട ലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ 2 പ്രക്രിയകളാണുള്ളത്. ഒന്ന് ക്രമമായ വളർച്ച കൊണ്ടുള്ള മാർഗം, കർമ്മഫലത്യാഗം, ജ്ഞാനം, ധ്യാനം. ഒരു മിനിറ്റ്. സമുത്കൃഷ്ട ലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ 2 പ്രക്രിയകളാണുള്ളത്. ഒന്ന് ക്രമികമായ വളർച്ച കൊണ്ടുള്ള മാർഗം. അതായത് എങ്ങനെയാണ്? ആദ്യം കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നു. അങ്ങനെ എന്താണ്? നമുക്ക് പിന്നെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കും ജ്ഞാനത്തിലൂടെ, പിന്നെ നമുക്ക് ധ്യാനത്തിലൂടെ, പിന്നെ നമുക്ക് ആ പരമമായ ജ്ഞാനത്തിലൂടെ നമ്മൾ എന്ത് നേടാണ്? ഭഗവത് സാക്ഷാത്കാരം നേടാൻ സാധിക്കുക. ആദ്യം നമ്മള് എന്താണ്? ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തെ ധ്യാനിക്കും. ആ പരമമായ ജ്ഞാനം നമ്മൾ നേടിക്കഴിഞ്ഞാൽ ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് സാധിക്കുന്നു. അതാണ് ഒരെണ്ണം. അത് പിന്നെ വേറെ ഒരെണ്ണമാണ് നേരിട്ടുള്ളത്. അതാണ് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് നേരിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് 2 കാര്യമുണ്ട്. ഒന്ന് സ്റ്റെപ്പ് കയറി പോകാം, ഒന്ന് ലിഫ്റ്റിൽ പോകാം. അപ്പൊ ഏറ്റവും നല്ലത് ഏതാണ്? ലിഫ്റ്റിൽ പോണതായിരിക്കും അല്ലെ. അപ്പൊ നമുക്ക് ഏത് വഴി വേണമെങ്കിലും സ്വീകരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ 5 തരത്തിൽ നമ്മളിത് പറഞ്ഞു. ഇനി ഭഗവാൻ എങ്ങനെയുള്ളവരാണ് ഇഷ്ടം എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണനെ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ, ഇനി ഒരു ഭക്തന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏറ്റവും ഫസ്റ്റത്തെ പറയുന്നത് എന്താണ്? ഏറ്റവും ഒരു നല്ല ഭക്തന് വേണ്ട ഗുണങ്ങളാണ് ആദ്യം പറയുന്നത്. അതും ഇതേപോലെ തന്നെ കുറഞ്ഞു വരുന്നതാണ്. ഫസ്റ്റത്തെ എന്താ പറഞ്ഞത്? അത്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമീ സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോഭൂതിർയോ മദ്ഭക്ത സമേ പ്രിയഃ. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പോൾ എന്താ പറഞ്ഞു? ഫസ്റ്റ് പറഞ്ഞത് ഒന്നാമത്തെ കാര്യം എന്ത് പാടില്ല? മത്സര്യം ഉണ്ടാവാൻ പാടില്ല, മത്സര്യ ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായിരിക്കണം, എല്ലാ ജീവാത്മാക്കളുടെയും സുഹൃത്തായിരിക്കണം. ഒന്നിലും അവകാശബോധം ഉണ്ടാവാനായിട്ട് പാടില്ല. മിഥ്യ അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. മിഥ്യയായിട്ടുള്ള അഹങ്കാരം, അതായത് ഞാൻ മിഥ്യാഹങ്കാരം വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ അഹങ്കരിക്കുക, അത് നമുക്ക് ഉണ്ടാവാൻ പാടില്ല. സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട്, സുഖം വന്നാലും ദുഃഖം വന്നാലും നമ്മൾ സമനിലയോടെ ആയിരിക്കണം. ക്ഷമാശാലി ആയിരിക്കണം, സദാ സംതൃപ്തനായിരിക്കണം. ഏതൊരു സാഹചര്യം, എങ്ങനത്തെ സിറ്റുവേഷൻ വന്നാലും നമുക്ക് എങ്ങനെയായിരിക്കണം? നമ്മൾ എപ്പോഴും സംതൃപ്തനായിരിക്കണം, നിയന്ത്രിതാത്മാവായിരിക്കണം. പിന്നെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന ഭക്തൻ എങ്ങനെയായിരിക്കും? ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായിരിക്കും. ഒരു വിശുദ്ധനായിട്ടുള്ള ഒരു ശുദ്ധ ഭക്തന് വേണ്ട ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇങ്ങനെയായിരിക്കും ഒരു ശുദ്ധ ഭക്തന്റെ, ഇങ്ങനെ ആയിരിക്കണം എന്നാണ് പറയുന്നത്.
ഭക്തന് ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നായിരിക്കും അയാൾ ഓർക്കുന്നത്. ഞാൻ ചെയ്തത് പോയ തെറ്റുകൾ ഓർക്കുമ്പോൾ ഇതിനേക്കാൾ എത്രയധികം ക്ലേശങ്ങളാണ് എനിക്ക് നേരിടേണ്ടത്. ഭഗവത് കാരുണ്യത്താൽ എനിക്ക് കിട്ടിയ ശിക്ഷ എത്രയോ തുച്ഛമാണ്. കിട്ടേണ്ടെന്ന എല്ലാ ശിക്ഷയും എനിക്ക് കിട്ടാത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ്. അതായത് എന്തെങ്കിലും ഭക്തന് എന്തെങ്കിലും കുഴപ്പമുണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ദുഃഖം ഉണ്ടായി കഴിഞ്ഞാല് എങ്ങനെ ചിന്തിക്കും അങ്ങനെയുള്ള ഒരു ഭക്തൻ? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഇത്രയായിട്ട് മാറിയത്. അല്ലെങ്കിൽ ചെയ്തത് എത്രയോ വലിയ തെറ്റ് ശിക്ഷ കിട്ടേണ്ടതായിരുന്നു, പക്ഷെ എന്ത് സംഭവിച്ചു? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് ഇത്രയേ സംഭവിച്ചുള്ളൂ എന്നായിരിക്കും ആര് ചിന്തിക്കുന്നത്? ഒരു ഭക്തൻ ചിന്തിക്കുന്നത്. അപ്പൊ എത്രയോ ക്ലേശങ്ങൾ നേരിടേണ്ടി വന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇത്രയും തുച്ഛമായിട്ട് മാറി എന്നായിരിക്കും എപ്പോഴും ഭഗവാന്റെ ഭക്തൻ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. യസ്മാന്നദിജതോ ലോകോ ദിജതേ ലോകോ ലോക നോ ദിജതേ ചയഃ ഹർഷാമർഷാഭയോദൈർ മുക്തോ യാസാ ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആരാണോ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തത്, അപ്പൊ ആരെ കൊണ്ടാണോ വേറൊരാൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നില്ല, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, മറ്റുള്ളവർക്ക് അസ്വസ്ഥനായി തീരാത്തത് ഏതൊരുവനാണോ, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നത് ആരാണോ, സുഖം വന്നാലും ദുഃഖം വന്നാലും ഭയവും ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുക, ഒരേപോലെ ഇരിക്കുന്നത് ആരാണോ അങ്ങനെയുള്ള ഒരു ഭക്തൻ എങ്ങനെയാണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. അപ്പൊ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നില്ല, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരുന്നില്ല, സുഖം വന്നാലും ദുഃഖം വന്നാലും ഭയത്തിലും ഉത്കണ്ഠങ്ങളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കും? ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗതാവ്യഥഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, സാധാരണ വരുന്ന നമ്മളെ പ്രവർത്തികൾ അതൊന്നും ആശ്രയിക്കുന്നില്ല, പിന്നെന്താണ്? വിശുദ്ധനായിരിക്കും, നിപുണനായിരിക്കും, ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനുമായിരിക്കും. വിശുദ്ധനായിരിക്കും, പിന്നെന്താണ്? നിപുണനായിരിക്കും, ഉത്കണ്ഠ ഉണ്ടാവില്ല, പിന്നെ ദുഃഖം ഉണ്ടാകുന്നില്ല. അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല, വിശുദ്ധനും നിപുണനും ഉത്കണ്ഠകളും വ്യഥകളും ഇല്ലാത്ത ഒരു ഭക്തൻ, അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം എന്തെന്ന് അറിയുന്നത് കൊണ്ടും പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടും ഭക്തൻ നിപുണനായിത്തിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തൻ എങ്ങനെയാണ്? ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം എന്താണെന്ന് അറിയാനായിട്ട് സാധിക്കും. നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല പ്രാമാണികം നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ ഉറച്ച വിശ്വാസമുള്ള ഒരു ഭക്തനും ആയിരിക്കും. അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. യോ ന ഹ്യഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യാ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. സന്തോഷം വരുമ്പോ കുറെ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കുറെ ദുഃഖിക്കുന്നില്ല, ദേഷിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ശുഭം വന്നാലും അശുഭം വന്നാലും ഇതിനൊക്കെ ത്യജിച്ച വ്യക്തി, അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളും ഇല്ല, എല്ലാതും എങ്ങനെയാണ്? എല്ലാതും ഒന്നുമില്ല, ഭഗവാൻ അല്ലാതെ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. സന്തോഷം വന്നാൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നാൽ ദുഃഖിക്കുന്നില്ല, ആഗ്രഹങ്ങളില്ല, ശുഭങ്ങളും അശുഭങ്ങളും ഒന്നുമില്ല, എല്ലാത്തിനും ത്യജിച്ചൊരു വ്യക്തിയാണ് ആര്? ഒരു ഭക്തൻ. അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. ശുഭങ്ങളും അശുഭങ്ങളും പാപപങ്കിലങ്ങളായ പ്രവർത്തനങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അപ്പൊ ശുഭമായാലും അശുഭങ്ങളായാലും പാപങ്ങൾ നിറഞ്ഞ പാപപങ്കിലമായ പ്രവർത്തനങ്ങൾക്കും എല്ലാം അതീതനായിരിക്കും ആര്? ഭഗവാന്റെ ഒരു ഭക്തൻ. ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ഏതാപത്തും ചുമക്കാൻ തയ്യാറാണ് അയാൾ. തന്റെ ഭക്തിയുടെ സേവനം നിറവേറ്റുന്നതിൽ യാതൊന്നും തടസ്സമല്ല തന്നെ. അങ്ങനെയുള്ള ഭക്തനോടാണ് കൃഷ്ണൻ ഏറ്റവും സ്നേഹം. അപ്പൊ ഒരു സുഖം ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഏതൊരു ആപത്തും ചുമക്കാൻ ആര് തയ്യാറാണ്? ആ ഭക്തൻ തയ്യാറാണ്. ഭക്തിയുടെ സേവനം നിറവേറ്റുന്നതിൽ കവിഞ്ഞായ അദ്ദേഹം യാതൊന്നും ചെയ്യുന്നില്ല. അത്
അതെന്താണ്, യാതൊന്നും അത് തടസ്സവുമല്ല. അങ്ങനെയുള്ള ഒരു ഭക്തനോടാണ് ഭഗവാൻ ഏറ്റവും പ്രിയം. അപ്പൊ ഭഗവാൻ എപ്പോഴും പ്രിയപ്പെട്ട ഭക്തൻ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഏതൊരാപത്തും ചുമക്കാൻ തയ്യാറുള്ള ഒരു വ്യക്തി, ഭക്തിയുടെ സേവനം നിറവേറ്റുന്നതിൽ യാതൊന്നും തടസ്സമില്ലാതെ ഭക്തിയുടെ സേവനം മാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയാണ്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണാ സുഖദുഃഖേഷു സമാസംഗാ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതസ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിൽ മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനായി ഗാർഹിക മോഹം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ. അപ്പൊ ശത്രുക്കളോടും മിത്രങ്ങളോടും എങ്ങനെയായിരിക്കും, സമഭാവനയോടെ ആയിരിക്കും കാണുന്നത്. മാനിച്ചാലും അപമാനിച്ചാലും അദ്ദേഹത്തിന് ഒന്നും വരുന്നില്ല, മാറ്റില്ല. പിന്നെ ശീതോഷ്ണങ്ങള്, ശീതവും ഉഷ്ണവും, തണുപ്പും ചൂടും ഒരേപോലെ, സുഖവും ദുഃഖത്തിനെയും ഒരുപോലെ, ആദരവ് കാട്ടിയാലും അനാദരവ് കാട്ടിയാലും, മറ്റുള്ളവര് യശസ് വന്നാലും ദുഷ്കീർത്തി വന്നാലും ഇത്തരത്തിലുള്ള ദ്വന്ദ്ങ്ങളെല്ലാം ഒരേപോലെ കാണാം. പിന്നെ അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തൻ, അസത്സംഗത്തിൽ നിന്ന് എപ്പോഴും മുക്തനായിരിക്കും, മൗനിയായിരിക്കും, ജ്ഞാനത്തിൽ ഉറച്ചവനായിരിക്കും. അങ്ങനെ സദാ സംതൃപ്തനായിട്ട് ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഗാർഹിക ബോധം ഉപേക്ഷിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ട ഭക്തൻ എന്ന് പറയുമ്പോൾ ശത്രുക്കളെയും മിത്രങ്ങളെയും സമഭാവനയോടെ കാണുന്നു. മാനിച്ചാലും അപമാനിച്ചാലും, ശീതോഷ്ണങ്ങള്, സുഖദുഃഖങ്ങള്, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി, ഇത്തരത്തിലുള്ള ദ്വന്ദ്ങ്ങളെയൊക്കെ ഒരേ രീതിയിൽ കാണാം. സത്സംഗത്തിൽ, അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തൻ. എപ്പോഴും എന്താണ്, അഭൗതികവാദികളോട്, അസത്സംഗത്തിലുള്ളവരോട് ഒരിക്കലും കൂട്ടുകൂടുന്നില്ല, മൗനിയായിരിക്കും, ജ്ഞാനത്തിൽ ഉറച്ചവനായിരിക്കും, സദാ സംതൃപ്തനായിരിക്കും. അങ്ങനെയുള്ള ഒരു ഭക്തന് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും എന്ന് ഭഗവാൻ പറയണം. സദ്ഗുണങ്ങളില്ലാത്ത ഒരാൾ വിശുദ്ധ ഭക്തനാവില്ല. ഒരു ഭക്തനാവണമെങ്കിൽ, വിശുദ്ധ ഭക്തനാവണമെങ്കിൽ എങ്ങനെയായിരിക്കണം, സദ്ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. ദൈവിക ഗുണങ്ങളുള്ള ഒരു വ്യക്തിയാണ് ആര്, ഒരു ഭക്തൻ എന്ന് പറയുന്നത്. ഹരാവ ഭക്തസ്യ കുതോ മഹത് ഗുണ. ഭക്തൻ സദ്ഗുണ സമ്പന്നനാണ്. ഭക്തനല്ലാത്തവന് നല്ല ഗുണങ്ങളൊന്നുമില്ല. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കണം, സദ്ഗുണ സമ്പന്നനായിരിക്കണം. അങ്ങനെ ഭക്തനല്ലാത്തവന് പറഞ്ഞ ഗുണങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. ഭക്തൻ എന്നറിയപ്പെടണമെങ്കിൽ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. ഒരു ഭക്തനാവണമെങ്കിൽ എന്തുണ്ടായിരിക്കണം, ഗുണങ്ങൾ വളർത്തിയെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഒരാൾ കരുതി കൂട്ടി പ്രവർത്തിക്കേണ്ടതില്ല. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായിട്ട് സഹായിക്കും. അപ്പൊ നമ്മൾ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും, നമുക്ക് ഈ ഗുണങ്ങളെല്ലാം തന്നെത്താനെ വളർന്നു വരും. സ്വാഭാവികമായിട്ട് നമുക്ക് വരുന്നതാണ്. അതിൽ നമ്മൾ ആരും ഉണ്ടാക്കിയെടുക്കണമെന്നല്ല. നമ്മൾ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നു, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ഉള്ളിൽ അഴുക്കുകൾ ഇല്ലാതായിട്ട് മാറും. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങൾ ഇല്ലാതായിട്ട് നമുക്ക് എന്ത് വരും, ദൈവിക ഗുണങ്ങൾ കൈവരിക്കാൻ നമുക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആരും പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ എന്തുമാത്രം ചെയ്തു പോകുന്നു, ഭക്തിയുടെ സേവനം ചെയ്തു പോകാം. നമ്മൾ സേവനം ചെയ്തു പോകുമ്പോൾ നമ്മൾ പോലും അറിയാതെയാണ് നമുക്ക് ഈ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായിട്ട് ഒരു ഭക്തന് എങ്ങനെ സാധിക്കും, ഈ ഭക്തിയുടെ സേവനത്തിലൂടെ സാധിക്കും. അത് കരുതി കൂട്ടിയിട്ട് ആരും പ്രവർത്തിക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. യേതു ധർമ്മാമൃതാമിതം യഥോക്തം പരിഭാസതേ ശ്രദ്ധാധാന മത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായി ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ നാശരഹിതമായിട്ടുള്ള ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്നുകൊണ്ട് ഒരിക്കലും നശിക്കാത്തതാണത്, നാശരഹിതമായിട്ടുള്ളതാണ്. എന്ത്, ഈ ഭക്തിയുടെ സേവന മാർഗം എന്ന് പറയുന്നത് നാശരഹിതമായിട്ടുള്ളതാണ്, ഒരിക്കലും നശിക്കാത്ത
നശിക്കാത്തതാണ്. അത് പിന്തുടർന്നുകൊണ്ട് ഭഗവാനെ പരമലക്ഷ്യമാക്കി വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകുന്നവൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാം. അപ്പൊ ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എങ്ങനെയുള്ളതാണ്? നാശരഹിതമാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. പരമമായ ലക്ഷ്യം ആരാണ്? ഭഗവാനാണ് പരമമായ ലക്ഷ്യം. ആ ഭഗവാനെ പരമമായ ലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുന്നവൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഒരു വിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാത്തിടത്തോളം കാലം ഈ അവ്യക്തിഗത ഭാവം പ്രയോജനകരമാണ്. നിരപേക്ഷ സത്യത്തെ അവ്യക്തിഗതമായി സങ്കല്പിക്കുന്ന ഒരാൾ ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരു ശുദ്ധ ഭക്തന്റെ സാമീപ്യമില്ലെന്നിരിക്കെ ഇത് ആവശ്യമാണ്. അപ്പൊ ഒരു വിശുദ്ധ ഭക്തനെ കാണാത്തിടത്തോളം കാലം നമുക്ക് എന്താണ്? അവ്യക്തഭാവം പ്രയോജനകരമാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഭഗവാനെ ആരാധിക്കുകയാണ്, നമ്മൾ ആ അവ്യക്ത ഭാവത്തിൽ ആരാധിക്കുകയാണ്. പക്ഷെ ആ നിരപേക്ഷ സത്യത്തെ അവ്യക്തഗതമായിട്ട് സങ്കല്പിക്കുന്ന ഒരു വ്യക്തി ഉദ്ദേശിക്കുന്ന കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരു ശുദ്ധ ഭക്തന്റെ സാമീപ്യം ഇല്ലെന്നിരിക്കുക അത് അത്യാവശ്യമാണ്. അപ്പൊ ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തന്റെ സാമീപ്യം ഇല്ലാത്തടത്തോളം ആ നിരപേക്ഷ അവ്യക്തിഗത ഭാവത്തില് ചെയ്യുന്ന ഒരു വ്യക്തി എന്ത് ചെയ്തുകൊണ്ടിരിക്കും? സങ്കല്പത്തിലൂടെ കർമ്മം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു, ധ്യാനിക്കുന്നു, ശരീരത്തിനും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. എപ്പോഴാണോ നമുക്ക് ആ ഒരു കൃഷ്ണാവബോധം കിട്ടി ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനായിട്ട് ആഗ്രഹം ഉദിച്ച് നമുക്ക് സാക്ഷാത്കാരത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്, ഒരു ഗുരുവിനെ നമുക്ക് കണ്ടുകിട്ടാൻ സാധിക്കുന്നത്, അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമുക്ക് ആ സാക്ഷാത്കാരം ഭഗവത് സാക്ഷാത്കാരം നേടാൻ വ്യക്തിയിലൂടെ നമുക്ക് നേടാൻ സാധിക്കുന്നുള്ള മനസ്സിലാക്കി നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവത്ഗീതയുടെ മധ്യത്തിലുള്ള 6 അധ്യായങ്ങളിൽ വിവരിക്കപ്പെടുന്ന ഭക്തിയുടെ സേവനമാണ് അവിടെ അനുയോജ്യമാകുന്നത്. അപ്പൊ നമുക്ക് അവിടെ ചെയ്യാനായിട്ട് സാധിക്കുന്ന എന്താണ്? ഈ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും വിശേഷപ്പെട്ടതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്നുകൂടെ നമുക്കിവിടെ പറഞ്ഞുതരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. നെറ്റ് പ്രോബ്ലം ഉണ്ടെന്ന്. അടുത്ത എക്സാം ആയില്ലേ മാതാജി? അതെ, നാളെ വെക്കട്ടെ. നാളെ വേണ്ട മാതാജി, നാളെ ശിവരാത്രി അല്ലേ, ഫുൾ ടൈം അമ്പലത്തിലാവും, പണിയുണ്ട് അമ്പലത്തില്. എന്നാ മറ്റന്നാളേക്ക് ഉറപ്പിക്കുക. അപ്പൊ നാളെ നിങ്ങൾക്ക് സ്റ്റഡി ലീവ്. ഇപ്പൊ 6:30 ബാച്ചർ പറയും നിങ്ങൾക്ക് അവർക്ക് മാത്രം മാതാജിക്ക് സ്റ്റഡി ലീവ് കൊടുക്കുന്നത്. ഇന്നൊരു പ്രഭു വിളിച്ചിരുന്നു കേട്ടോ മാതാജി. മാതാജി ഇന്നത്തെ ഭാഗം ഉണ്ടോ പരീക്ഷയ്ക്ക്? ഇന്നത്തെ കൂട്ടിയിട്ടാണ് 12 6-12 വരെ. ഇന്നത്തെ അധ്യായം 12 വരെ. മാതാജി 12ാമത്തെ അധ്യായം തീർന്നു. എന്റെ ബുക്കില്ലാത്തോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. കഴിഞ്ഞു. ചോദ്യം നോക്കിയിട്ട് പറയാം. ആധ്യാത്മികവാദികൾ എത്ര തരം? 2 തരം. വ്യക്തിയും അവ്യക്തം അല്ലെ. ഏറ്റവും പരിപൂർണതയുള്ളവർ ആരെന്നാണ് ഭഗവാൻ പറയുന്നത്? ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവര്. അർച്ചാവിഗ്രഹം എന്താണ്? പ്രത്യക്ഷത്തില് ഭഗവാനെ കാണുന്നതാണ്. ഭൗതിക ലോകം ഭഗവാന്റെ അവതാരം. അതെ, ഭൗതിക ലോകത്തില് നമ്മളെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന അർച്ചാവിഗ്രഹത്തിലൂടെയാണ് അല്ലെ. ഭഗവാന്റെ അവതാരമാണത്. രൂപവിസ്തരണമാണ് ഭൗതിക ലോകത്തിലുള്ള അവതാരമാണ്. പിന്നെ ഭക്തിയുടെ പുരോഗമനത്തിന്റെ ഘട്ടങ്ങൾ 5 പറഞ്ഞത് ഏതൊക്കെയാണ്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ഭഗവാനിൽ വാഴുക, ഭക്തിയിലൂടെ നേടാനുള്ള ഒരാളുടെ ആഗ്രഹവും നിഷ്കാമകർമ്മം ചെയ്യുന്നത്, ഭക്തിയോഗിയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക, തന്റെ കർമ്മം ഭഗവാന് കർമ്മഫലം അർപ്പിക്കുക, ജ്ഞാനത്തിലൂടെ ധ്യാനത്തിലൂടെ. അപ്പൊ ഫസ്റ്റ് നമ്മള് ഭഗവാനെ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു. അതായത് നമ്മള് സ്വന്തമായിട്ട് ചെയ്യുന്നത്.
രണ്ടാമത്തെ നമ്മളുടെ സാമാന്യ ഭക്തിയിലൂടെ, അതായത് ഒരു ആചാര്യൻ അല്ലെങ്കിൽ ഒരു ഗുരു പറയുന്നതനുസരിച്ച് ഭക്തി നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു പോകുന്നത്. മൂന്നാമത്തെ നമ്മള് കർമ്മം ഭഗവാന് വേണ്ടി ചെയ്യാം അല്ലെ, നമ്മള് ചെയ്യുന്ന പ്രവർത്തികള് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനും നമ്മൾ അതിന് ചെയ്യാൻ സാധിക്കുന്നത്. നാലാമത്തത് കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നത്. അഞ്ചാമത്തത് ജ്ഞാനത്തിലൂടെ സാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നത്. അങ്ങനെ 5 എണ്ണം. പിന്നെ ഒരു ഭക്തന് വേണ്ട ഗുണങ്ങള് എന്തൊക്കെയാ പറഞ്ഞത്? ഒരു ഭക്തൻ എങ്ങനെ, ഭഗവാന് പ്രിയപ്പെട്ട ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും പറഞ്ഞത്? 13 മുതലുള്ള ശ്ലോകത്തില് മുഴുവനും അതാ പറയുന്നത്, ഒരു ഭക്തന് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ അല്ലെ. എങ്ങനെയാണ്? മത്സര്യ ബുദ്ധി ഉണ്ടാകാൻ പാടില്ല, പാടില്ല, വ്യാഹങ്കാരം പാടില്ല, ദുഃഖത്തിൽ ഒരേപോലെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, ആർക്കും ബുദ്ധിമുട്ടുണ്ടോന്നും ഇല്ലാത്തവർ. ഞാൻ പറയേണ്ടല്ലോ, അത് അറിയാൻ എല്ലാവർക്കും അത് കുറെ ഉണ്ടല്ലോ, അത് വായിച്ചറിഞ്ഞൂടെ? ഓരോ എല്ലാ ശ്ലോകം 13 തൊട്ട് 20 വരെ. നാശരഹിതമായിട്ടുള്ളത് എന്താണ് ഈ പറയുന്നത് നമ്മളിവിടെ? നാശരഹിതമായിട്ടുള്ളത് എന്താണ്? നാശരഹിതമായത് ഭക്തി സേവന മാർഗം, ഭക്തിയുത സേവന മാർഗമാണ് അല്ലെ. നമുക്ക് ഒരിക്കലും ഇതാ പറഞ്ഞത്, നാശരഹിതമായിട്ടുള്ള ഈ ഭക്തിയുത